ഇതാണ് അവസ്ഥ കേട്ടോ. ഇപ്പൊ നമ്മളെ വാക്കടപ്പുറം ചോറ്റാനിക്കര, അതായത് എൻ്റെ അമ്മയുടെ വീടാണ് ഈ കണ്ട പൊളിഞ്ഞു വെക്കുന്നത്. ഇപ്പൊ കടലിന്റെ അവസ്ഥയാണ്. ദേവീക്ഷേത്രം ശ്രീകോവിൽ ഒളിഞ്ഞുപോയി, അടപ്പന്തല്, ഓമപ്പര, തടപ്പള്ളി, ഓഫീസ് എല്ലാം പോയി. ഇതേ കിഴക്കാവിൽ മാത്രമുണ്ട്, ബാക്കി എല്ലാനും ഇതാണ് അവസ്ഥ. കടൽ പിന്നെ ഒരു 12 മണി ആകുമ്പത്തിനും ഏറ്റാവല. ഇനി എന്താണ് കാണിക്കുന്നത് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ കടലിന്റെ അവസ്ഥയും കൂടിയാണത്. അതായത് കഴിഞ്ഞ തവണത്തേക്കാൾ ഇപ്പൊ ഈ 2 ദിവസത്തിനുള്ളിൽ നടന്നിരുന്ന സംഭവങ്ങളൊന്നും ഇപ്പൊ ഇവിടെ നടക്കണില്ല. കടൽ അത്രയും സൈലന്റ് എന്നല്ല, ഒരുവിധം കുറഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത് കടലിന്റെ അവസ്ഥ. Look